ബ്യൂട്ടിഫുൾ ആയിട്ട് ബേർഡ്സ് ഇതാ പോണു. കണ്ടോ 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 കണ്ടോ. വാ, എന്തായാലും പരേഡ് നടത്തുന്ന പോലെ ഉണ്ടല്ലോ. ഇഷ്ടായോ? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീക്കെൻഡ് ആയപ്പോൾ ഞങ്ങളെല്ലാവരും രാത്രി പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു ജോളി മൂഡിലാണ്. അപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് ഒരു ചേഞ്ച് അല്ലേ, നമുക്ക് എവിടെയെങ്കിലും പോയി മാറി താമസിക്കാമെന്നുള്ളത്. അത് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്ത് എവിടെയെങ്കിലും ഒന്ന് ക്യാമ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ടെൻറ്റൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ ഒരു ടെൻറ്റ് ലൈഫ് എങ്ങനെയായിരിക്കും എന്നുള്ളത്, ഒരു ഫുൾ ഫാമിലി ഒരു ടെൻറ്റിൽ താമസിച്ചാൽ മോർണിംഗിൽ സൺറൈസൊക്കെ കണ്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരാമെന്നുള്ള പ്ലാനാണ്. നമ്മുടെ ടെന്റ് നട്ടപ്പാതിരാക്കുള്ള ടെന്റ് അടിക്കാനുള്ള പൂതിയാ. നട്ടപ്പാതിരാക്ക് ഇളക്ക് ഉറക്കിയിട്ട് നമ്മള് രണ്ടാളും മാത്രം കിടക്കൂല. ഞങ്ങൾ 150 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് അവസാനം ഒരു ടെൻ്റ് അടിക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. സമയം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ കാറിൽ കിടന്നുറങ്ങിയിരിക്കുകയാണ്. ശരിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒന്ന് പ്ലാൻ ഇട്ടത്. പക്ഷേ മക്കൾ ഇവിടെ എത്തിയപ്പോഴേക്കിനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സമയം 1 മണിയായി. കുട്ടികളൊക്കെ കാറിൽ കിടന്ന് ഉറങ്ങുകയാണ്. ഒക്കെ ലൈറ്റ് ശരിയാക്കുകയാണ്. ഇതാ നമ്മൾ ടെൻറ്റ് ബീച്ചിൻ്റെ അടുത്താണ് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, അത് അവിടെ ബീച്ച്. ടെൻറ്റിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ബീച്ച് കാണാം. അതിന് വേണ്ടിയിട്ട് കുറേ തപ്പി നടന്നു നമ്മൾ നല്ലൊരു സ്ഥലം. ആദ്യം നമ്മൾ ഇവിടെ തന്നെ വന്നത്, പിന്നെ അവിടെ കുറച്ച് നല്ല സ്ഥലമുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. പെബിൾസ് ബീച്ച് തിരഞ്ഞു പോയി. അവിടെ പോയി നോക്കുമ്പോൾ നമുക്കൊരു പ്രൈവസി തോന്നണില്ല, കുറേ ആളുകളുണ്ട് അവിടെ. അപ്പോൾ അറ്റ് ലാസ്റ്റ് നമ്മൾ ഇവിടെ തന്നെ മതി. ഇതാണ് ഇഷ്ടമായ സ്പോട്ട്. ലൈറ്റിന് ലൈറ്റായി, ടെൻ്റായി. ഇനി ഐതിൻ്റെ തോള് കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ഐതിനൊക്കെ ടെൻറ്റിൽ കിടത്തണം. ഇനി നല്ലൊരു കാലാവസ്ഥയാണ്, കാരണം കടലിൽ നിന്ന് കാറ്റ് വീശുന്നതുകൊണ്ട് നമുക്കൊരു വലിയൊരു ചൂടൊന്നും തോന്നുന്നില്ല. പിന്നെ ഞങ്ങളുടെ കൂടെ വേറെ ഫാമിലീസോ ആരുമില്ല കേട്ടോ. ഞാനും ഷാഫിക്കും കുട്ടികളും മാത്രമേ ഉള്ളൂ. സമയം 1 മണിയായിട്ടുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വന്നുകൊണ്ട് അങ്ങനെ വിശക്കണമൊന്നുമില്ല. അപ്പോൾ കടലിൽ നിന്ന് ചെറുതായിട്ട് കാറ്റൊക്കെ വീശുന്നുണ്ട്. പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞ് നല്ല കാറ്റുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ടെൻറ്റ് കുറച്ച് സ്ട്രോങ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഷാഫിക്ക ആണിയൊക്കെ നല്ല അടിച്ച് ശരിയാക്കുകയാണ് ടെൻറ്റ്. ചേച്ചികളൊക്കെ ഇതാ പുറത്ത് ഇങ്ങനെ ഓരോന്ന് ഇറക്കിയിട്ടുണ്ട്. ചെയറ്, പിന്നെ രാവിലെ ഫുഡ് ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെ ഇതിലാണ്. ശരിക്കും ക്യാമ്പിങ്ങിനുള്ള എല്ലാ സെറ്റപ്പ് ആയിട്ടാണ് വന്നത്. കണ്ടില്ലേ, ഡിക്ക് മൊത്തം സാധനങ്ങളാണ്, ഡ്രസ്സ് എല്ലാം ഉണ്ട്. രാവിലെ നമുക്ക് ബീച്ചിലിറങ്ങാൻ കഴിഞ്ഞില്ല. എൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ ഇടുക? ടെൻറ്റിൻ്റെ ഉള്ളിൽ ബ്ലാങ്കറ്റ് ഒന്നുമില്ല. കാണാം, മഞ്ഞ് ചിലപ്പോൾ ഉണ്ടാവും. മഞ്ഞ് ഇറങ്ങാതിരിക്കാനേ മേലെ കവർ ചെയ്യണം റൂഫ്. അപ്പോൾ മസ്കറ്റിൽ നിന്ന് 150 കിലോമീറ്ററൊക്കെ ഓടി നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ 1 മണി ആയി. നമുക്ക് ടെൻറ്റിൻ്റെ മുന്നിൽ നല്ലൊരു മുറ്റൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, എയറൊക്കെ ഇട്ടിട്ട്. കല്ലുകളുണ്ട്. അപ്പോൾ നമുക്കിത് കൂടെ നടക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെ മാറ്റിയാണ് നിൽക്കുക. അതാ ബ്ലാങ്കറ്റ് വിരിക്കുകയാണ് ടെൻറ്റിൻ്റെ ഉള്ളിൽ. ഇതിന് വവാവ് ഓർക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഐതിനെയാണ് ടെൻറ്റിൽ കിടത്തിയത്. അവന് ഉറങ്ങിയിട്ടുണ്ട്. എന്താ പില്ലോല് കാറ്റടിക്കുക? എന്തായാലും കുറെ കാറ്റുണ്ട്, വെറുതെ കളയണ്ടല്ലോ.
നമ്മളെ ബെഡ് കണ്ടില്ലേ. അപ്പോൾ ടെൻറ്റിൻ്റെ അകത്ത് ഇടാൻ എയർ പമ്പ് വെച്ചിട്ട് എയറൊക്കെ ഫില്ല് ചെയ്തു ബെഡിൽ. ഇനിയിപ്പോൾ അസ്ബി ഇക്കിലും കാറിൽ കിടന്ന് ഉറങ്ങുകയാണ്. അവരെ ടെൻറ്റിൻ്റെ അകത്ത് എടുത്ത് കിടത്തണം. സാധാരണ ഞങ്ങൾ ഇങ്ങനെ ടെൻറ്റൊക്കെ ആയിട്ട് ക്യാമ്പ് ചെയ്യാൻ പോകുമ്പോൾ ഉറങ്ങാറില്ല. നേരം വെളുക്കോളം ഇങ്ങനെ ഉറങ്ങാതിരിക്കും. പിന്നെ നേരം വെളുത്തിട്ടായിരിക്കും കുറച്ച് ടൈം ഉറങ്ങുക. അപ്പോൾ ഈ ടെൻറ്റിലൊക്കെ കിടന്നുറങ്ങി നേരം വെളുത്തിട്ട് എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. ക്യാമ്പ് ചെയ്തില്ലേ, സൂര്യൻ അവിടെ ഉദിച്ചു വരില്ല, സൺറൈസ്. അതപ്പോ പറയണേ. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങൾ ക്യാമ്പ് ചെയ്ത സ്ഥലം? രാത്രി ശരിക്ക് ഈ ഒരു ഇതൊന്നും നമുക്ക് കിട്ടിയില്ല. നേരം വെളുത്ത് കാണുമ്പോഴാണ് എന്തൊരു സൂപ്പർ പ്ലേസാണ്. ശരിക്കും കണ്ണു തുറന്ന് കണി കാണുന്നത് നമ്മൾ ഇത്ര മനോഹരമായിട്ടുള്ള സ്ഥലം. നല്ല ബീച്ച്, സൺറൈസ്, ഇനിയിപ്പോൾ ഒന്നിനും കുറവില്ല എന്ന് പറയാം. പിന്നെ ഡെയിലി ശരിക്കും ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്യാൻ തോന്നുന്നു. അത്ര ഒരു പ്രത്യേക വൈബാണ് കേട്ടോ മോർണിംഗ് ടൈമിൽ. ഞാൻ ഈ തിര അടിക്കുന്നത് ശരിക്കും ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് എന്താ അറിയോ, ഇതിൻ്റെ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ പെബിൾസിൽ വന്ന് തിര അടിച്ച് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒരു നല്ലൊരു സൗണ്ടാണ് വരുന്നത്. അത് കേട്ടിട്ടാണ് രാത്രി ഞങ്ങൾ ഉറങ്ങിയത്. നല്ലൊരു സുഖമായിരുന്നു അത് കേൾക്കാൻ കേട്ടോ. ഇക്ലാസാണ് ആദ്യം നീറ്റത്. അവനക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. പ്രത്യേകിച്ച് ക്യാമ്പ് ചെയ്യുക, ടെൻ്റ് അടിക്കുക എന്നൊക്കെ പറയുമ്പോൾ. എങ്ങോട്ടാ? ഞാനിതാ ഒരു കവറൊക്കെ എടുത്തിട്ടുണ്ട്. പെബിൾസ്, ബ്ലാക്കും വൈറ്റും പെബിൾസ് എടുക്കാനുണ്ട്. ഐതി എങ്ങനെയുണ്ട്? ഐതിക്ക് ഐതി നല്ല സ്ട്രോങ് ആണ്. ഇവിടെ ഇറങ്ങി ബെഡിലെ വണ്ടിയിൽ ഐതിൻ ടെന്റില് നല്ല സുഖം. ഓയ് പെട്ടൂലേ? ഈ ബീച്ചിൽ പെബിൾസ് കണ്ടാൽ ശരിക്കും കടയിൽ നിന്ന് വാങ്ങേണ്ട അതേപോലെയുള്ള പെബിൾസാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ട് എൻ്റെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പോട്ടിലിടാൻ. അപ്പോൾ നമ്മൾ കുറേ ടൈം ബീച്ചിലിരുന്നു. കുട്ടികളൊക്കെ നല്ലോണം കളിച്ചു. ഇനിയിപ്പോൾ ഈ തിരകൾക്ക് ശക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് മേലേക്ക് കയറിപ്പോന്നു. പിന്നെ ചൂട് കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് വേഗം നമുക്ക് ചായ, ബ്രേക്ക്ഫാസ്റ്റോ കോഫിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഷാഫിക സ്റ്റൗവൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ടെൻ്റ് അടിച്ച ഈ സ്ഥലത്തിൻ്റെ ഒരു ഭാഗം ബീച്ചാണല്ലോ, മറ്റേ സൈഡിൽ നല്ല ഭംഗിയുള്ളൊരു മലനിരകൾ കാണാം. പിന്നെ അവിടെ താഴെ തന്നെ ഒരു ഫ്യൂവൽ സ്റ്റേഷൻ ഉണ്ട്. പിന്നെ അതിൻ്റെ മെയിൻ റോഡും ഒക്കെ അവിടെ ഉണ്ട്. ഇതിൽ ഒരിക്കൽ അല്ലേ പാൻ ഇതാ അവിടെ. നമ്മുടെ പാനിൽ നമുക്ക് എഗ്ഗ് ഓംലേറ്റ് ഉണ്ടാക്കാം.
ഇവിടെ രാത്രി ഇന്നലെ വന്നപ്പോൾ അതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു കാരവാൻ കിടക്കുന്നുണ്ട്. അതിൽ ലൈറ്റൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതിൽ ആളുകൾ ഉണ്ടാവും, ക്യാമ്പ് ചെയ്യുന്നുണ്ടാവും എന്നുള്ളത്. പക്ഷെ അത് ഇത്ര നേരമായിട്ടും ആരും അതിൽ നിന്ന് പുറത്തേക്ക് വരുന്നതോ ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് മനസ്സിലായത് ആരും ഇല്ല ഈ ഏരിയയിൽ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നത് എന്ന്. പോവാം. ഫുഡ് കഴിക്കൽ കഴിഞ്ഞോ? മതിയോ? എതിയായി പറഞ്ഞ ഹായ്. പിന്നെ നമ്മൾ ഇന്നലെ ഇവിടെ വന്നു, ക്യാമ്പ് ചെയ്തു. ആദ്യമായിട്ടാണ് നമ്മള് ശരിക്കും ടെന്റിന്റെ ഉള്ളിൽ. കുറച്ച് റിസ്ക് ആയിരുന്നു വൈദ്യനെ കൊണ്ട്. വൈദ്യ ഇറങ്ങി പോവാനൊക്കെ പേടി ഉണ്ടായിരുന്നു ക്യാമ്പിന്ന്. വൈദ്യ ടെന്റൊക്കെ തുറന്ന് പോവാൻ നിന്നിരുന്നു. ലോക്കൊക്കെ ഇട്ട് വെച്ച് ഇരിക്കായിരുന്നു. രാത്രിയിട്ട് ഇറങ്ങി ബീച്ചിലോട്ട് ഇറങ്ങി പോയാലും നമ്മളറിയില്ലല്ലോ. ഹലോ ഇവിടെ വൈദ്യ ബീച്ചില് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അല്ലേ? ബീച്ചിൽ കുളിച്ചില്ലേ? ബീച്ചിൽ കുളിച്ചില്ലേ? രാവിലെ ഇറങ്ങിയില്ലേ? ബീച്ചിൽ ഇറങ്ങിയില്ലേ? നല്ല വെള്ളം കുടിച്ചില്ലേ? വേവ്സ് കൂടുതലാണ്, അതുകൊണ്ട് വല്ലാതെ കുളിക്കാൻ പറ്റിയില്ല. പിന്നെ ചൂട് തുടങ്ങി, അതുകൊണ്ട് ഇനി വല്ലാതെ ക്യാമ്പിംഗ് ഒന്നും നടക്കില്ല ഈ സീസണിൽ. ഇനി അടുത്ത സീസണിലെ കുറച്ച് ക്യാമ്പിംഗ് എടുത്തതാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് ബേർഡ്സ് ഇതാ പോണു. കണ്ടോ എന്താ പരേഡ് നടത്തുന്ന പോലെ ഉണ്ടല്ലോ. ടെക്കില് നോക്കാം. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണും വരേക്കും. ടേക്ക് കെയർ, ബൈ.